മൂവി ട്രാക്കറിൻ്റെ മീറ്റ് ദ മൂവി എപ്പിസോഡ് സീരീസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുന്നൊരു ഫിലിം കണ്ടപ്പോൾ ആ ഒരു ഫിലിമിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്താലോ എന്ന് എനിക്ക് തോന്നി. സന്തോഷ് ശിവൻ സാറിൻ്റെ ഒരു ഫിലിം ഉറുമി. വാട്സ് ആപ്പ് ഇറ്റ് സ്കോഡ് ആ മൊബൈസ് മാർലി ഫ്രം ത്രീ മെൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ബാഹുബലി എന്ന ഫിലിം വന്നതിന് ശേഷം ഹിസ്റ്റോറിക്കലാണേലും ഫിക്ഷനിലാണേലും അങ്ങനത്തെ ഫിലിംസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ട്രെൻഡായി മാറിയിപ്പോൾ. ഇങ്ങനത്തെ ഫിലിംസ് പാറ്റേൺ കൂടുതൽ ഇറക്കുന്നത് ബോളിവുഡിലാണ്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ട്രെൻഡാവുന്നതിന് മുമ്പ് മലയാളം ഇൻഡസ്ട്രി ഇങ്ങനത്തെ ഫിലിംസൊക്കെ ചെയ്തിരുന്നു. ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വടക്കൻ വീരഗാഥ, കേരളവർമ്മ പഴശ്ശിരാജ. പക്ഷേ 2011 ഒരു ഫിലിം ഇറങ്ങി. എന്തോ എനിക്ക് മലയാളത്തിൽ ഒരു ജെമ്മെന്ന് വിശേഷിപ്പിക്കാൻ തോന്നുന്നൊരു ഫിലിമാണ് ഉറുമി. സോ ഉറുമിയെ കുറിച്ചിട്ടുള്ള എൻ്റെ കുറച്ച് തോട്ട്സ് ഞാൻ പറയാം. സോ ഹിയർ വി ഗോ. ഇന്ത്യയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സിനിമാറ്റോഗ്രാഫർ സന്തോഷ് ശിവൻ. കുറേ മാസ്റ്റർ പീസ് ഫിലിംസ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന തളപതി, ഇരുവർ, റോജ, കാലാപാനി, ദിൽസേ, രാവണൻ, ഈ ഫിലിംസിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ളൊരു സിനിമാറ്റോഗ്രാഫർ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്നത് രാവണിലത്തേതാണ്. അതിൽ സന്തോഷ് ശിവൻ സാറ് ചെയ്തിട്ടുള്ള വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയല്ല, കാരണം അത്രയും കിടലിനാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു ട്രൂ പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ മണിരത്നം സാറുമായിട്ടുള്ള ഫിലിംസൊക്കെ കാണണം. സോ ഇദ്ദേഹം ഡയറക്ഷനിലോട്ട് വരുമ്പോൾ മൂന്ന് ഫിലിംസേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. തികച്ചും അണ്ടർ റേറ്റഡ് ആയിട്ട് തോന്നിയ ഷാറുഖ് ഖാൻ്റെ അശോക, രാജുവേട്ടനും മണിച്ചേട്ടനും മനോജേട്ടനും സ്ട്രൈക്കിംഗ് പെർഫോമൻസുകൾ നടത്തിയ അനന്തപത്രം, ആൻഡ് ദ ഫൈനൽ വൺ ഉറുമി. ഇദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു ഫിലിം ഇപ്പോഴും കാണുമ്പോൾ വല്ലാണ്ട് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതിപ്പോഴും അതിനൊക്കെ തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഇദ്ദേഹത്തിൻ്റെ ഇതുപോലത്തെ ഫിലിംസൊക്കെ ചെയ്യുകയാണെങ്കിൽ, മലയാളത്തിൽ വീണ്ടും ചെയ്യുകയാണെങ്കിൽ മലയാളത്തിനെ വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു ഡയറക്ടറായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്റ്റാർ കാസ്റ്റ് എന്ന് പറയുമ്പോൾ രാജുവേട്ടൻ, പ്രഭുദേവ, ജനീലിയ ഡിസൂസ, ആര്യ, നിത്യാമേനോൻ, വിദ്യാബാലൻ, ജഗതിച്ചേട്ടൻ, അങ്ങനെ വലിയൊരു താരനിര തന്നെ ഈ ഒരു ഫിലിമിലുണ്ട്. സോ രാജുവേട്ടനെ പറ്റി ആദ്യം പറയാം. ക്യാരക്ടറിനനുസരിച്ച് വളരെ ബോൾഡായിട്ടും ഒരു പെർഫെക്ഷൻ രീതിയിലുള്ള ഒരു ആക്ട് കേളുനായർ എന്ന ഹിസ്റ്റോറിക്കൽ ക്യാരക്ടറിലോട്ട് വരുമ്പോൾ രാജുവേട്ടനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ജനിച്ചസ്ഥലത്തിനെക്കുറിച്ച് ഒരു ഫീലിംഗ്സും ഇല്ലാത്ത കൃഷ്ണദാസ് എന്ന ക്യാരക്ടറും നല്ലതായിരുന്നു. പ്രഭുദേവയുടെ കേസിലോട്ട് വരികയാണെങ്കിൽ ഈ ഡെക്കേഡിലെ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പെർഫോമൻസൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ബവ്വാളി എന്ന ക്യാരക്ടറായിട്ട് വരുമ്പോൾ അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഇടക്ക് വന്ന കോമഡി ആണേലും ആക്ഷൻ സീക്വൻസിലാണേലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജുവേട്ടൻ്റെയും പ്രഭുദേവയുടെയൊക്കെ കോമ്പിനേഷൻ സീൻസ് എല്ലാം എടുത്തു പറയേണ്ടതാണ്. അങ്ങനത്തെ സെഗ്മെൻസ് എല്ലാം നൈസായിരുന്നു. അതിപ്പോൾ തുടങ്ങിയത് മുതൽക്കും അവസാനം വരെ ഇവർ തമ്മിലുള്ള കെമിസ്ട്രിയൊക്കെ നൈസായിട്ട് തന്നെ കീപ്പപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. പെർഫോമൻസിൻ്റെ കേസിൽ ഈ ഫിലിമിൽ ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ട് തോന്നിയത് ജനീലിയയാണ്. കാരണം മറ്റുള്ള ഫിലിംസിലൊക്കെ ഒരു ടിപ്പിക്കൽ ഹീറോയിൻ എന്നല്ലാണ്ട് മികച്ച പെർഫോമൻസ് എന്ന് പറയാൻ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഉറുമിയിൽ ടോപ്പ് ലെവലിൽ എത്തിപ്പിടിച്ചിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസിലാണേലും ത്രൂ ഔട്ട് ഈ ഫിലിമിൽ ചെയ്തൊരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിലും നല്ലതായിരുന്നു. വിദ്യാബാലൻ ഈ ഫിലിമിൽ കാര്യമായിട്ട് ചെയ്യാൻ ഒരു റോളില്ല, പക്ഷേ കൊടുത്ത റോള് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ചിറക്കൽ കൊത്തുവാളായിട്ടും നറേറ്ററായി വന്ന തങ്കച്ചൻ എന്ന ക്യാരക്ടേഴ്സിലുമെല്ലാം ആര്യ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നിത്യാമേനോന് കുഴപ്പമില്ലാത്തൊരു റോള് ചെയ്യാനുണ്ട്. പ്രഭുദേവുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസിലെല്ലാം നന്നായിരുന്നു. ആൻഡ് ഒരു സ്ട്രൈക്കിംഗ് പെർഫോമൻസ് ചെയ്ത ഒരു മഹാനടൻ ജഗതിച്ചേട്ടൻ. ഫെമിനിൻ രീതികൾ കലർന്ന ചേനിച്ചേരി കുറുപ്പ് എന്ന ക്യാരക്ടറായിട്ടാണ് ഈ ഒരു ഫിലിമിൽ വന്നിട്ടുള്ളത്. ഒരു നെഗറ്റീവ് രീതിയിലാണ് ഈ ഫിലിമിനകത്ത് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്തിനേയും തരണം ചെയ്ത് പ്ലാൻ ചെയ്ത് കരുക്കൾ നിൽക്കുന്ന ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് മികച്ചൊരു നെഗറ്റീവ് പെർഫോമൻസ് എന്നൊക്കെ പറയാം. ഒരു ഹിസ്റ്റോറിക്കൽ ഫിലിമൊക്കെ ചെയ്യുമ്പോൾ വാർ സീൻസ് എല്ലാം ഉൾപ്പെട്ട് വരുന്നതാണെങ്കിൽ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ അത് ആ ഫിലിമിൽ വേറെ രീതിയിലാണ് വരിക. ആ കാര്യത്തിൽ ഉറുമിയിലെ ആക്ഷൻ കൊറിയോഗ്രഫി വേറെ ലെവലാണ് എന്നൊക്കെ പറയും. ഇതിലുള്ള മെയിൻ സ്റ്റാർസ് ആയാലും ശരി, ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും ശരി, അവരെല്ലാം നല്ല രീതിയിൽ ഒട്ടുമിക്ക ആക്ഷൻ സീൻസ് എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ ഫിലിം ചെയ്യുന്ന ടൈമിൽ രാജുവേട്ടൻ്റെ ഒരു ഏജ് നോക്കുകയാണെങ്കിൽ 27 അല്ലെങ്കിൽ 28 ആവും.
ഇങ്ങനത്തെ ഒരു യങ് ഏജിൽ ഇത്രയും നല്ലൊരു ക്യാരക്ടറും അതുപോലെ തന്നെ അതിപ്പോൾ ആക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇനി ഡയലോഗ് ഡെലിവറിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പ്രഭുദേവയും മോശമൊന്നുമല്ല, എസ്താവിയോ ഗാമ എന്ന ക്യാരക്ടറിനെ പ്രസൻ്റ് ഉള്ളിൽ നിന്ന് ചാടിച്ചു കൊണ്ടുവരുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ആ സീൻ എന്ന് പറഞ്ഞാൽ ഗംഭീര രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അത്ഭുതമായിട്ട് തോന്നിയ ജനീലിയ വരെ ആക്ഷൻ്റെ കാര്യത്തിൽ ഈ ഫിലിമിൽ മികച്ച് നിൽക്കുന്നുണ്ട്. ഒരു സ്ഥിരം സൈഡ് കിക്ക് ഹീറോയിൻ എന്ന രീതിയിൽ അല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അർക്കലൈഷ എന്ന ക്യാരക്ടർ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഫിലിമിലെ സിനിമാറ്റോഗ്രാഫി നല്ലതായിരുന്നു. പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, അത് സന്തോഷ് ശിവൻ സാറാണ്, അതങ്ങനെ വരുള്ളൂ. ക്യാമറ ഫ്രെയിംസും ഷോട്ട്സും എല്ലാം നല്ലതായിരുന്നു. ഈ ഫിലിമിൽ കാണുമ്പോൾ ഓരോ ഷോട്ട്സും ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അത്രയും മികച്ച രീതിയിലാണ് ഈ ഫിലിം ചെയ്തിട്ടുള്ളത്. ദീപക് ദേവിൻ്റെ വർക്കുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഫിലിമും ഉറുമി തന്നെയാണ്. പുതിയ മുഖവും ഇഷ്ടമാണ്, ബട്ട് ഇതെന്തോ വേറെ ഫീലാണ്, അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ സൗണ്ട് എഫക്റ്റ് രീതികളും നല്ലതായിരുന്നു. BGM ഒരു ഹൈലൈറ്റാണ്. ഫിലിമിനെ റൈറ്റ് ട്രാക്കിൽ എത്തിക്കാൻ BGM കൊണ്ട് സാധിക്കുന്നുണ്ട്, അതൊരു നല്ല ഫാക്ടറാണ്. ആരാന്നേ ആരെന്നേ, ചിമ്മി ചിമ്മി, ആരോ നീ ആരോ, ഈ മൂന്ന് സോങ്സുമാണ് എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സോങ്സ്. പക്ഷേ ആരോ നീ ആരോ ഒരു പ്ലാജറൈസ്ഡ് മെറ്റീരിയൽ ആയത് മാത്രമാണ് എനിക്ക് ഈ ഫിലിമിൽ ആകനെ ഇഷ്ടമാവാത്ത ഒരു കാര്യം. ബാക്കിയുള്ള സോങ്സും മറ്റു മ്യൂസിക് വർക്കും എല്ലാം ദീപക് ദേവ് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ ഒരു ജെമ്മായിട്ട് തോന്നുന്നൊരു ഫിലിമാണെങ്കിലും ഇതുപോലത്തെ ഒരു എപ്പിക് ഫിലിം തിയേറ്ററിൽ നിന്നൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമുള്ളൂ. അതിനുള്ളൊരു മുതലൊക്കെയുണ്ട്. 4 ഭാഷയിൽ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഒരു സൈമൾട്ടേനിയസ് റിലീസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹിന്ദി വെർഷന് തിയേറ്റർ റൺ പോലും കിട്ടിയിട്ടുണ്ടോയെന്ന് പോലും അറിയില്ല. പിന്നെ ചില മലയാളം ഫിലിംസൊക്കെ ഇന്നിറങ്ങിയിരുന്നെങ്കിൽ വൻ വിജയമായിരുന്നെന്നൊക്കെ പറയുന്ന പോലെ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു ഫിലിം തന്നെയാണ് ഉറുമി. സംശയമില്ലാണ്ട് പറയാം, ഉറുമി ശരിക്കും ഒരു സന്തോഷ് ശിവൻ മാസ്റ്റർ പീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള വീഡിയോ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലേക്കണം കൂടി അമ്മിട്ടുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ ഗായ്സ്.